ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടനവധി പ്രമുഖരായ മലയാള സിനിമ നടന്മാരുടെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണ് ഉള്ള വയൽ പാടങ്ങൾ അതിനോട് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. കാരണം കേരയിൽ പോലത്തെ പദ്ധതികളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് പോകും. ഇതൊന്നും അവർ ഉൾപ്പെടുത്തണമെന്നില്ല. ഇതെല്ലാം നേരടിച്ച് പൊളിച്ച് വല്ല ബിൽഡിങ് അല്ലെങ്കിൽ വല്ല സാധനങ്ങളൊക്കെ പണിത് വെക്കും ചിലപ്പോൾ ഒരു ഭാവിയിൽ. ഇപ്പം ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണണമെന്നുള്ളവർ വേഗം വന്ന് കാണാം. ഇപ്പം നമ്മുടെ വികസനം നല്ലതാണ്, പക്ഷെ എന്നാലും എനിക്കറിയില്ല ഇതിൽ എന്തൊക്കെ കൈയിട്ട് വരും. നേരത്തെ പറഞ്ഞ പോലെ വെൽക്കം ബാക്ക് ടു സ്പാനർ 42. ഞാനിപ്പോൾ നിൽക്കുന്നത് കാലിക്കറ്റാണ്. ഇപ്പോൾ ഇന്നലെ ദുഃഖവെള്ളിയും വിഷുവൊക്കെ ആയിരുന്നു. ഒരാളെ കാണാൻ വേണ്ടി ഇറങ്ങിയാണ് ഓഫീസിലത്തെ പഴയ. അപ്പോൾ ഞാനിങ്ങനെ പോണ വഴി ഒരു കാഴ്ച ഉണ്ട്. ഞാൻ ആ കാഴ്ച ഒന്ന് കാണിച്ചു തരാം. അത് കണ്ടോ അവിടെ ഇപ്പോൾ കാണിച്ചു തരാം. മഞ്ഞിടൊക്കെ ഉണ്ട് ഇങ്ങനെ രാവിലെ കാരണം. അത് ശരിക്കും കണ്ണുകൊണ്ട് കാണാൻ അടിപൊളിയാണ്. എനിക്ക് ഫോണിൽ എന്തോരം കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുവിടാം. ആ ഒരു വ്യൂ ഉണ്ടോ അടിപൊളി. അതായത് പുല്ലിൻ്റെ മേളിൽ ഇങ്ങനെ മഞ്ഞ് ഇങ്ങനെ കിടക്കണം. ഞാനിപ്പോൾ ആ റൂട്ടാണ് എറണാകുളത്തേക്ക് പോണത്. അവിടെ നിന്ന് അങ്ങനെ പോകണം, ആ പാലം കയറി. അപ്പോൾ ഞാൻ ആ റൂട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് ഇവിടെ അത് ഈ ഒരു കാഴ്ച കണ്ടത്. ഒരു ടോറസ് പോയ അടയാളോടെ കാണുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ ഒരു പാലമല്ല, ഒരു റോഡ് വരാൻ പോകുന്നുണ്ട്. പിന്നെ കുറ്റിപ്പുറം ഇങ്ങോട്ട് കുറേ എന്തൊരു വലിയ പാലം വന്നിട്ടുണ്ട്. വൻ സെറ്റപ്പൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന്, അതായത് എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര വെയിലാണ്. നേരത്തെ വെച്ചാൽ കുറേ മരങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ അതൊന്നുമില്ല. ഇതെല്ലാം മറ്റേ വികസനത്തിൻ്റെ കൈകൾ മുറുകെ പിടിച്ചെന്ന് പറയുന്ന പോലെ എല്ലാം വെട്ടിമാറ്റി. ഇപ്പോൾ ഭയങ്കര വെയിലാണ് ഇപ്പോൾ. അപ്പോൾ ഞാനെന്തായാലും ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ നിർത്താൻ തോന്നി. അകത്തേക്ക് കയറി. കാരണം വേറെ വണ്ടി വന്നില്ല. വേറെ വണ്ടി വന്നിട്ട് പോകാറില്ല. കാരണം ടോറസൊക്കെ തന്നെയാണ് ഈ വഴി പോണത്. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് കുറച്ച് ഇതെല്ലാം കണ്ട് നമ്മുടെ ബൈക്കിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഇരുന്നു. അങ്ങനെ നമ്മൾ ബൈക്ക് ഓടിച്ച് വെയിലത്തേക്ക് കൂടെ. കാരണം മരങ്ങളൊന്നും ഇല്ലല്ലോ, ഭയങ്കര വെയിലാണ് ഇപ്പം. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ബൈക്ക് ഓടിച്ച് അതായത് ഈ ഒരു സ്ഥലത്തെത്തി. ഈ ഒരു സ്ഥലം ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ മലയാള സിനിമയ്ക്ക് കുറേ അടിപൊളി ഫ്രെയിമുകൾ നൽകിയൊരു സ്ഥലം. അതായത് കുറ്റിപ്പുറം ആ ഒരു മണലാണ് ഈ കാണുന്നത്. ബാക്കിലാണ് ആ ഒരു പുഴ. ഇപ്പം അത്യാവശ്യം കുറച്ച് നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറച്ചാൾ കഴിയുമ്പോൾ അത് പിന്നെ ഭയങ്കരമായിട്ട് ശോഷിക്കും. ആ ഒരു പാലങ്ങളാണ്. ഞാനിപ്പോൾ ആ ഒരു പാലത്തിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ എപ്പോഴും വിചാരിക്കും ഇവിടെ ഇറങ്ങണം. പക്ഷേ ആ ഒരു ടൈമല്ല, ആ ഒരു സ്ഥലം കറക്റ്റ് നമുക്ക് അറിയില്ല. അത് ബൈക്ക് നമ്മൾ സേഫ് ആക്കണം, പിന്നെ അത് ഇറങ്ങാൻ വേണം. അപ്പോൾ ആ ഒരു സ്ഥലം ഞാൻ ഇപ്പോഴേ കണ്ടത്. ഇപ്പോൾ പാലം പണിയാണ് അവിടെ. നേരത്തെ പറഞ്ഞ പോലെ വികസനത്തിൻ്റെ കൈകൾ മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പാലം പണിയൊക്കെ കയറാൻ ഞാൻ ഒരു ഗ്യാപ്പ് കിട്ടി. ആ ഗ്യാപ്പിൽ കൂടി വണ്ടി ഇറക്കി. വണ്ടി താഴേക്ക് ഇറക്കിയില്ല, വണ്ടി മേളിൽ വെച്ചേക്കാണ്. കാരണം താഴേക്ക് ഇറക്കി ചിലപ്പോൾ പണിയാവും. ഫുള്ള് മറ്റേ കുഴമണ്ണായതുകൊണ്ട് തിരിച്ച് കയറണമെന്നില്ല. ഞാനിപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. അധികം നേരം ഞാൻ അവിടെ നിൽക്കണില്ല. നമ്മുടെ ബൈക്കും ബാഗും അവിടെ കറക്റ്റ് ആ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അധികം നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ബൈക്കും ഉണ്ടാവില്ല, ബാഗും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വേറൊരു സ്ഥലം കാണാം. ഓക്കെ, അപ്പോൾ ആ പോണത് നമ്മുടെ കുറ്റിപ്പുറത്തുനിന്ന്. അവിടെ കുറ്റിപ്പുറം, ഇവിടെ നേരെ കൊടുങ്ങല്ലൂരിൽ നിന്ന് കയറാം. എനിക്ക് എറണാകുളം കൊടുങ്ങല്ലൂരിൽ നിന്ന് കയറാം. അപ്പോൾ ഈ റൂട്ടിലും, അതായത് ഇവിടെയും റോഡ് പണി വരും. എന്തായാലും റോഡിന് വീതി കൂട്ടും രണ്ട് സൈഡും, നേരത്തെ കാണിച്ചെന്ന പോലെ. ഇപ്പോൾ ഇത് കുറേ വയലൊക്കെ പോവും, കുറേ പേരുടെ പാടങ്ങൾ, പിന്നെ അങ്ങോട്ട് കുറേ സ്ഥലങ്ങൾ പോയിട്ടുണ്ട്. വികസനം നല്ലതാണ്, പക്ഷെ എന്നാലും എനിക്കറിയില്ല ഇതിൽ എന്തൊക്കെ കൈയിട്ട് വരും. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം നിൽക്കുന്ന സ്ഥലം കണ്ട അടിപൊളി സ്ഥലമാണ്. ചിലപ്പോൾ കുറച്ച് ആളുമ്പോൾ ഈ സ്ഥലമൊക്കെ നമുക്ക് നഷ്ടപ്പെടും. ഇവിടെ ചിലപ്പോൾ വികസനങ്ങൾ വന്നു കൂടായികയെന്നില്ല, വരായികയെന്നില്ല. കണ്ടില്ലേ, ഈ ഒരു വ്യൂ ഒക്കെ ശരിക്കും സീനറി പോലെയുണ്ട്. അതായത് വരച്ച് വെച്ചേക്കണ പോലെ ഇരിപ്പുണ്ട്. അത്രയും അടിപൊളി. ആ സ്കൈ ആയാലും ഇപ്പോൾ ഫോണിൽ സ്കൈ സൂപ്പറായിട്ട് കാണാൻ പറ്റും.
ഇപ്പോൾ സ്കൈ ആയാലും ആ തെങ്ങ് ഈ വയൽ എല്ലാം അടിപൊളി. അപ്പോൾ ഇതെല്ലാം കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് കണ്ടു തീർക്കണം ഈ സംഭവങ്ങളൊക്കെ. അതായത് ഇത്തരത്തിലുള്ള വയൽ പാടങ്ങൾ, അതായത് നമ്മുടെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. കാരണം കേരളയിൽ പോലത്തെ പദ്ധതികളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് പോകും. ഇതൊന്നും അവർ ഉൾപ്പെടുത്തണമെന്നില്ല. ഇതെല്ലാം നേരടിച്ച് പൊളിച്ച് വല്ല ബിൽഡിങ് അല്ലെങ്കിൽ വല്ല സാധനങ്ങളൊക്കെ പണിത് വെക്കും ചിലപ്പോൾ ഒരു ഭാവിയിൽ. അപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണണമെന്നുള്ളവർ വേഗം വന്ന് കാണാം. ഇപ്പോൾ നമ്മുടെ പാലക്കാട് ഭാഗത്തേക്ക് പോയി അടിപൊളി വ്യൂ ഒക്കെ കിട്ടും. നമ്മളെന്തായാലും പാലക്കാടേക്ക് ഒരു പ്രാവശ്യം പോകുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് കാണാം എല്ലാവരും. ഞാനപ്പോൾ ആദ്യം നേരെ അങ്ങോട്ട് പോയതാണ്, പിന്നെയാണ് ഇത് കണ്ടപ്പോൾ തിരിച്ച് വളച്ചത്. അപ്പോൾ ആ നിൽക്കണ ചേച്ചി ഞാൻ ബൈക്ക് അവിടെ നിർത്തിയപ്പോൾ ഭയങ്കര പ്രതീക്ഷയോടെ നോക്കിയിട്ടുണ്ടായി. അപ്പോൾ എന്തെങ്കിലും വാങ്ങാണ്ട് പോയാൽ മോശമല്ലേ, അപ്പോൾ പോയി വാങ്ങിയിട്ട് വരട്ടെ, കാണിച്ചു തരാം. ഞാനപ്പോൾ ആ ചേച്ചി ഇരുന്നത് ഈ അച്ചിങ്ങയും വാങ്ങി വെണ്ടയ്ക്കയും വാങ്ങി. വെണ്ടയ്ക്ക 2 അല്ല, വെണ്ടയ്ക്ക കിറ്റിലിരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു കെട്ട് അച്ചിങ്ങക്ക് 30 രൂപയും വെണ്ടയ്ക്ക് 60 രൂപയും. അതായത് സംഭവം ഫ്രഷാണത്. അതായത് ഇവർ തന്നെ ആ പാടത്ത് ഉണ്ടാക്കിയെടുത്ത് മരുന്നൊന്നും അടിക്കാത്ത ഫ്രഷ് സാധനം, കിടിലൻ ക്വാളിറ്റി. അതായത് വേറെ അഴുക്ക പൊടിയോ വേറെ മരുന്നൊന്നും അടിച്ചിട്ടുള്ള വെണ്ടയ്ക്കൊക്കെ നോക്കി പച്ച എന്ന് വെച്ചാൽ അടിപൊളി പച്ച കളറ്. ഫോക്കസ് ആവും. ഓക്കെ ഉണ്ടാവും, കിടിലൻ കളറൊക്കെ. അപ്പോൾ എന്തായാലും വാങ്ങി വീട്ടിലേക്ക്. ഒരു വെണ്ടയ്ക്ക ഞാൻ പതുക്കെ ഒന്ന് കഴിച്ച് നോക്കി. സംഭവം നല്ല ടേസ്റ്റും ഉണ്ട്, പിന്നെ മരുന്നിൻ്റെ ചുവയൊന്നും ഇല്ല, മറ്റേ മരുന്നടിച്ചതിന്. അപ്പോൾ ചേച്ചി ചേച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്നൊന്നും അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. അവരുടെ വീട്ടിൽ തൊട്ടപ്പുറത്ത് പാടത്ത് അവർ തന്നെ ഉണ്ടാക്കിയെടുത്ത കിടിലൻ വെണ്ടയ്ക്ക. ഞാനിപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇപ്പോൾ നമ്മുടെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. കാരണം ഇപ്പോൾ ഉച്ചയാകും എന്തായാലും, ഇപ്പോൾ നല്ല വെയിലായിരിക്കും. പിന്നെ അങ്ങോട്ട് വിഷ്വലിന് ആ ഒരു കളർ ഉണ്ടാവണമെന്നില്ല. അപ്പം ഞാൻ എന്തായാലും വീഡിയോ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇങ്ങനത്തെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താം. അപ്പോൾ നമുക്കൊരു പഴയൊരു ബൈക്കിൻ്റെ വിശേഷങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയൊരു യാത്രയുടെ വിശേഷങ്ങളൊക്കെ വീണ്ടും കാണാം. പിന്നെ മറക്കാണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ലൈക്ക് ചെയ്യുക. അപ്പോൾ അതിലിങ്ങനെ കുറേ 2 സ്ട്രോക്ക് ബൈക്കിൻ്റെ ആയാലും ട്രാവലിൻ്റെ ആയാലും കുറേ അടിപൊളി കണ്ടൻറ്റൊക്കെ വന്നിട്ടുണ്ട്, കുറേ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.